Hi children, welcome back to our history class. This is the third part of our class. In the last classes, we were discussing about the historical origins of our country, why people were moving, how history of the people were written, all these things we were discussing. Now, in this chapter, we are going to discuss mainly two things. They are how the name of our land, our country, originated, number one. Another thing, how we are, or using what sources we are finding out our past. Two things. Number one, name of our country. Another thing, finding about the past. Name of our country. All of you know the name of our country. What is the name of our country? Everybody knows India. Also, we call our country Hindustan. But some of you may be aware that our country has one more name, that is Bharat. How these two names originated? These names were not there from time immemorial. ഈ പേരുകൾ പണ്ട് മുതലേ ഉള്ളതല്ല. ഇതൊക്കെ മനുഷ്യന്റെ ചരിത്രത്തില് മനുഷ്യൻ ഇങ്ങനെ ചരിത്രത്തിൽ കൂടെ മുന്നോട്ട് പോയപ്പോൾ ഉണ്ടായി വന്ന പേരുകളാണ്. ഹൗ ദീസ് നെയിംസ് ഫോം ഒറിജിനേറ്റഡ്, ദാറ്റ്സ് വാട്ട് വി ആർ ഗോയിങ് ടു സീ. നൗ ലെറ്റ് അസ് സീ ദി നെയിം ഇന്ത്യ. ഇന്ത്യ ഇന്ത്യ ദാറ്റ് ഈസ് ദി കോമൺ നെയിം വി ആർ കോൾഡ് ബൈ. ഓക്കെ, അറൌണ്ട് 2500 years ago, Greek people and Persian people began to come to India. They came from the east. Sorry, they came from the west. And when they reached India, they had to cross a river, River Indus. And even that name also was called by them only. So they named the river Indus or Indus. The Indus or Indus. Originally, this was the name of the river. And from this name, they began to call the people who were living around India. It was almost 4 months here, this river was flowing. So the people who came from here, they began to call this river Indus or Indus, and also they began to address the people, those who are living on the eastern, western side of the country, as Indus. So this is how they began to call the people or the area Indus or Indus or Indus. And from this name only, the name India originated. So that is the origin of the name India. Now we have one more name for our country, that is Bharata. Bharata, it was from ancient time. This name, how it is originated, it is a bit controversial, because in the history of India, we had two emperors named Bharata. And historians agree, the name Bharata originated from the name of either of these two kings. ഈ രണ്ട് രാജാക്കന്മാരില് ഏതോ ഒരു രാജാവിന്റെ പേരിൽ നിന്നാണ് ഭാരതം എന്ന പേരുണ്ടായത് എന്ന കാര്യത്തില് ചരിത്രകാരന്മാർക്ക് സംശയമില്ല. ഒരു ഭരതൻ ദുഷ്യന്ത മഹാരാജാവിന്റെ മകൻ. ദുഷ്യന്ത മഹാരാജാവിനെ നിങ്ങൾക്കറിയാമായിരിക്കും ഒരുപക്ഷെ, ശകുന്തളയുടെ കഥ, കാളിദാസന്റെ ശകുന്തള, അതിനകത്തുള്ള ദുഷ്യന്ത മഹാരാജാവ്, അദ്ദേഹത്തിന്റെ മകൻ ഒരു ഭരതനുണ്ട്. അദ്ദേഹം ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ നിന്നാണ്
ഈ ഭാരതം എന്ന പേരുണ്ടായതെന്ന് ഒരു ഒരു വിവരണമുണ്ട്. പിന്നെ വേറൊരു പറഞ്ഞിട്ടുള്ളത് ഋഷഭ, ദ എംപറർ ഋഷഭ, അദ്ദേഹം നിങ്ങൾക്ക് ധാരാളം കേട്ടിട്ടുള്ള ബാഹുബലിയുടെയൊക്കെ ഒരു അങ്കിളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മകനും ഒരു ഭരതനുണ്ടായിരുന്നു, ഭരത്. ആ ഭരതനിൽ നിന്നാണ് ഭാരതം ഉണ്ടായത് എന്നും ഒരു വിവരണമുണ്ട്. അപ്പോൾ ഈ രണ്ട് ഭരതന്മാരിൽ ഏതോ ഒരാളിൽ നിന്നാണ് നമ്മുടെ ഇന്ത്യയുടെ പേര് ഭാരതം എന്നായി മാറിയത്. ആദ്യകാലത്ത് ഇത് ഭാരതവർഷം എന്നൊക്കെയായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നെ അത് ഭാരതമായി. ഇപ്പോഴും നമ്മുടെ പേരിന് ഇന്ത്യ എന്ന പേരിന്റെ അതുപോലെ തന്നെ പ്രാധാന്യമുണ്ട് ഭാരതം എന്ന പേരിന്. അപ്പം ഈ രണ്ട് പേരുകളും എങ്ങനെയാണ് ഒറിജിൻ ചെയ്തതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. നെയിംസ് ഓഫ് ദ ലാൻഡ്. ടു ഓഫ് ദ വേർഡ്സ് വി ഓപ്പൺ യൂസ് ഫോർ അവർ കൺട്രി ആർ ഇന്ത്യ ആൻഡ് ഭാരത്. ദ വേർഡ് ഇന്ത്യ കംസ് ഫ്രം ദ ഇൻഡസ് കോൾഡ് സിന്ധു ഇൻ സാൻസ്ക്രിറ്റ്. സാൻസ്ക്രിറ്റില് നമ്മുടെ ഈ നദിക്ക് പറഞ്ഞിരുന്ന പേര് സിന്ധു എന്നായിരുന്നു. അത് പേർഷ്യക്കാരും ഗ്രീക്കുകാരൊക്കെ വന്ന് അവര് ഇൻഡോസ് അല്ലെങ്കിൽ ഇൻഡോസ് എന്ന് വിളിക്കാൻ തുടങ്ങി. ദ ഇറാനിയൻസ് ആൻഡ് ഗ്രീക്സ് ഹു കെയിം, ഇറാനിയൻസ് എന്ന് പറഞ്ഞാൽ പേർഷ്യൻസ്. ദ ഇറാനിയൻസ് ആൻഡ് ഗ്രീക്സ് ഹു കെയിം ത്രൂ ദ നോർത്ത് വെസ്റ്റ് അബൌട്ട് 2500 ഇയേഴ്സ് എഗോ ആൻഡ് യു ആർ ഫെമിലിയർ വിത്ത് ദ ഇൻഡസ് കോൾഡ് ഇറ്റ് ഹിൻഡോസ് ഓർ ഇൻഡോസ് and the land to the east of the river was called India. This is river Indus and the area beyond this river, eastern part of this river, they called Indus. The name Bharata was used for a group of people who lived in the northwest. Our Puran la parayna India northwestern part la ana council adu ee bar അവിടെയുള്ള ഏരിയയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഭാരതം എന്ന പേര് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ദീസ് നെയിംസ് ആർ മെൻഷൻഡ് ഇൻ ഋഗ്വേദ. നമുക്കറിയാം വി ഹാവ് ഫോർ വേദാസ്, യു റിമെമ്പർ വിച്ച് ആർ ദി വേദാസ്? ഋഗ്വേദ, യജുർവേദ, സാംവേദ, അഥർവേദ, അങ്ങനെ നാല് വേദങ്ങളുണ്ട്. ഈ വേദങ്ങളിൽ ഋഗ്വേദത്തിലാണ് നമ്മുടെ ഈ രാജ്യത്തെക്കുറിച്ച് ഭാരതത്തെക്കുറിച്ചൊക്കെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ ഭാരതത്തിന്റെ ഈ ഭാരതം എന്ന പേര് വളരെ പൗരാണികമായിട്ട് തന്നെ നമ്മൾ ഉപയോഗിച്ചു വരുന്ന ഒരു പേരാണ്. ദി ഏർലിയസ്റ്റ് കോമ്പോസിഷൻ ഇൻ സാൻസ്ക്രിറ്റ് ഡേറ്റഡ് അബൌട്ട് 3500 ഇയേഴ്സ് അഗോ ലേറ്റർ ഇറ്റ് വാസ് യൂസ്ഡ് ഫോർ ദ കൺട്രി. ദിസ് ടെർമിനോളജി ഭാരത് ഇറ്റ് വാസ് ബിഗാൻ ടു ബി യൂസ്ഡ് ഫോർ അവർ കൺട്രി, ടു ഡിനോട്ട് അവർ കൺട്രി. ഓക്കെ, ദിസ് ഈസ് വാട്ട് യു ഹാവ് ടു റിമെമ്പർ അബൌട്ട് ദി ഒറിജിൻ ഓഫ് ബോത്ത് ദീസ് ടെർമിനോളജീസ്, ദാറ്റ് ഈസ് ഇന്ത്യ ആൻഡ് ഭാരത്. ഹൗ ദീസ് ടു നെയിംസ് ഒറിജിനേറ്റഡ് യു ക്യാൻ അണ്ടർസ്റ്റാൻഡ് ചെയ്യാം. നൗ ലെറ്റ് കം ബാക്ക് ടു ദ സെക്കൻഡ് പോയിന്റ്, ദാറ്റ് ഈസ് ഫൈൻഡിങ് അബൌട്ട് ദ പാസ്റ്റ്. നൗ വി ആർ ഗോയിങ് ടു ഡിസ്കസ് ഹൗ വി ആർ ഗെറ്റിംഗ് ടു നോ വാട്ട് ഹാപ്പൻഡ് ഇൻ ദ പാസ്റ്റ്. ദർ ഈസ് നോ ടു ടെൽ അസ് വാട്ട് ഹാപ്പൻഡ് ഇൻ ദ പാസ്റ്റ്. വെൻ വി സ്റ്റാർട്ടഡ് ദ ചാപ്റ്റർ വി ആർ സീൻ വെൻ വി വാണ്ട് ടു നോ അബൌട്ട് ദ events that happened 1 year back. Somebody can tell us. ഒരു വർഷം മുന്നേ സംഭവിച്ച കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് ആരിൽ നിന്നെങ്കിലും കേൾക്കാൻ പറ്റും. പക്ഷേ ഹൺഡ്രഡ്സ് ആൻഡ് തൗസൻഡ്സ് ഓഫ് ഇയേഴ്സ് അഗോ വാട്ട് ഹാപ്പൻഡ് ദർ ഈസ് നോ വൺ ടു ടെൽ അസ്. സോ ഹൗ വി ആർ കമ്മിങ് ടു നോ അബൌട്ട് ദി ഇവൻസ് ദിയർ? ഫോർ ദാറ്റ് വി ഹാവ് ടു ഡിപ്പെൻഡ് ഓൺ ഡിഫറെൻ്റ് സോഴ്സസ്. വാട്ട് ആർ ദി സോഴ്സസ്? ദാറ്റ് ഈസ് വാട്ട് വി ആർ ഗോയിങ് ടു സീ ഹിയർ. കം ടു ദ ടോപ്പിക്. Finding out about the past. There are several ways of finding out about the past that you have to remember one by one. One is to search for and read books that were written long ago. Books were written long back. ഒത്തിരി കാലങ്ങൾക്ക് മുന്നേ തന്നെ ബുക്കുകൾ എഴുതപ്പെട്ടിരുന്നു. Remember, books were written, not printed. Printing is a comparatively modern technology. It was a history of not more than 600 or 500 years, not more than that. But history is much older than that. So how people are getting to know what happened in the past? Even though there were no printing technologies, books were written, handwritten books were there. It is called manuscripts. These are called manuscripts. Because why it is called manuscript? What is manuscript?
a book written by hand. That is called manuscript. Why it is called manuscript? Because they were written by hand. This comes from the Latin word manu. In Latin, manu means hand, script means letters. Manuscript means letters written by hand. Now, these were usually written on palm leaf. Also, remember, we did not have papers in the past. So, where people were writing, they knew the writing technology, they knew how to write, but on what they were writing, there were no papers. Then they were writing especially on palm leaves. You may have seen even. എന്താണ് പനയോര പനയോരകളിലൊക്കെ എഴുതും. പനയോരകളിൽ എങ്ങനെ എഴുതുന്നത്? അത് ഉണക്കി എടുത്തിട്ട് അതിലെഴുതും. ഹൗ വി ആർ റൈറ്റിംഗ്? വി ആർ നോട്ട് യൂസിംഗ് എനി ഇങ്ക്, വി ആർ നോട്ട് യൂസിംഗ് പെൻ ഓർ പെൻസിൽ, ബട്ട് ഹൗ വി ആർ റൈറ്റിംഗ് ഇത് താളിയോല. താളിയോല ഗ്രന്ഥങ്ങളൊക്കെ ഗ്രന്ഥങ്ങൾ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ, അതിലാണ് എഴുതുക. എങ്ങനെയാണ് എഴുതുക? നാരായൺ വെച്ച്, എന്ന് വെച്ചാൽ മുനയുള്ള എന്തെങ്കിലും ഒബ്ജക്റ്റ് വെച്ചാണ് എഴുതുന്നത്. അപ്പോൾ അത് ഇൻസ്ക്രൈബ് ചെയ്യുകയാണ് അവിടെ. അത് അവിടെ നമ്മൾ എഴുതുകയല്ല, അവിടെ ഇൻസ്ക്രൈബ് ചെയ്യുക. നമ്മൾ അങ്ങനെ വരച്ച് അത് അവിടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. എത്ര നാൾ ഓല നിൽക്കുമോ, ഈ ഓല പിന്നെ പ്രിസർവ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നശിച്ചു പോകാതെ നമുക്ക് ഒത്തിരി കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോഴും നമ്മുടെ അമ്പലങ്ങളിലും പിന്നെ പഴയ പല തറവാടുകളിലൊക്കെ ഒത്തിരി കാലം മുന്നേ എഴുതി വെച്ച താളിയോല ഗ്രന്ഥങ്ങളൊക്കെ ഉണ്ട്. അത് അവർ വളരെ കാര്യമായിട്ട് പ്രിസർവ് ചെയ്ത് എന്താണ് ചെതലെടുക്കാതെയും നനയാതെയൊക്കെ സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ കലാകാരങ്ങൾ ഇരുന്നോളും. അപ്പോൾ അത് വലിയൊരു സോഴ്സാണ് മനോസ്ക്രിപ്റ്റ്സ്. അപ്പോൾ അതന്നെ മീനിങ് ഹാൻഡ്. ഓക്കെ, ദീസ് വേർ യൂഷ്വലി റിട്ടൺ ഓൺ പാം ലീവ് ഓർ ഓൺ ദി സ്പെഷ്യലി പ്രിപ്പയർഡ് ബാർക്ക് ഓഫ് എ ട്രീ നോൺ ആസ് ബിർച്ച് വിച്ച് ഗ്രോസ് ഇൻ ദി ഹിമാലയാസ്. പിന്നെ പനയോല ഒരു സാധനമാണ് നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്നത്. പിന്നെ നോർത്ത് ഇന്ത്യയിലൊക്കെ അവരുപയോഗിച്ചിരുന്ന വേറൊരു വസ്തുണ്ട്, ബിർച്ച് എന്ന് പറയുന്ന ഒരു ട്രീ ഉണ്ട്. ആ മരത്തിൻ്റെ തൊലി അത് ചെത്തിയെടുത്ത് നന്നായിട്ട് ഉണങ്ങിയെടുത്തു കഴിഞ്ഞാൽ അതിലും ഇതുപോലെ കൃത്യമായിട്ട് നമ്മൾ ഈ പനയോലയിൽ എഴുതുന്ന പോലെ തന്നെ എഴുതി സൂക്ഷിക്കാൻ പറ്റും. അത് ഒത്തിരി ലാസ്റ്റ് ചെയ്യുന്ന ഒരു സാധനം. അപ്പം പണ്ട് കാലത്ത് അങ്ങനെയാണ് മനുഷ്യൻ എഴുതി സൂക്ഷിച്ചിരുന്നത്. സോ ദീസ് വേർ ദി മീഡിയം ഓൺ വിച്ച് പീപ്പിൾ വേർ റൈറ്റിംഗ് ദിയർ ഫൈൻഡിങ്സ്. സോ വി ആർ ഹാവിങ് ദീസ് കൈൻഡ് ഓഫ് കണ്ടൻസ്. ദി ആർ കോൾഡ് മനുസ്ക്രിപ്റ്റ്സ്. ദാറ്റ് ഈസ് വൺ ഇമ്പോർട്ടൻറ്റ് സോഴ്സ് ഓഫ് ഹിസ്റ്ററി. ഓവർ ദി ഇയേഴ്സ് മെനി മനുസ്ക്രിപ്റ്റ്സ് വേർ റിട്ടേൺ എവേ ബൈ ഇൻസെക്ട്സ്. അപ്പോൾ ഇതിങ്ങനെ കുറേ കാലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? ആരും എടുക്കാതെയും ഒക്കെ വെച്ച് കഴിഞ്ഞാൽ വാട്ട് വിൽ ഹാപ്പൻ? ഇറ്റ് വിൽ ബി ഈറ്റൺ ബൈ ഇൻസെക്ട്സ്, എസ്പെഷ്യലി മോത്ത് ഓർ ആൻസ്. അപ്പോൾ എപ്പോഴും എടുത്ത് ഉപയോഗിക്കണം, ഉണങ്ങി സൂക്ഷിച്ചു വെക്കണം. അതൊക്കെ കുറേ കാലത്തേക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ തിന്നുപോകും. അങ്ങനെ നമുക്ക് ഒത്തിരി മനുസ്ക്രിപ്റ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. വി ഹാവ് ലോസ്റ്റ് ലാർജ് നമ്പർ ഓഫ് മനുസ്ക്രിപ്റ്റ്സ്. നൗ സം വേർ ഡിസ്ട്രോയ്ഡ് ബട്ട് മെനി ഹാവ് സർവൈവ്ഡ്. എന്നാലും ഒത്തിരി നമുക്ക് അതിജീവിച്ച് കിട്ടിയിട്ടുണ്ട്. നമുക്കതുകൊണ്ട് അത് വലിയൊരു സോഴ്സ് ഓഫ് ഹിസ്റ്ററി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓപ്പൺ പ്രിസേർവ്ഡ് ഇൻ ടെമ്പിൾസ് ആൻഡ് മൊണാസ്ട്രീസ്. അപ്പോൾ ഈ മനുസ്ക്രിപ്റ്റ് ഒക്കെ എവിടെയാണ് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്? നമ്മുടെ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ മൊണാസ്ട്രി. വട്ട് യു മീൻ ബൈ മൊണാസ്ട്രി? മഠങ്ങൾ എന്ന് പറയും അല്ലേ. അതായത് വിവാഹം കഴിക്കാത്ത ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ് മൊണാസ്ട്രി, മഠങ്ങൾ. അപ്പോൾ അങ്ങനെയൊക്കെ അവരൊക്കെ വിദ്യാഭ്യാസത്തിനൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുത്തിരുന്ന ആൾക്കാരാണ്. സോ ദീസ് കൈൻഡ് ഓഫ് മനുസ്ക്രിപ്റ്റ്സ് ആർ പ്രിസേർവ്ഡ് ഇൻ മൊണാസ്ട്രീസ് ആൻഡ് ടെമ്പിൾസ്. Now, these books dealt with all kinds of subjects. പണ്ടുകാലത്ത് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും ഉള്ള ബുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് എല്ലാ വിഷയത്തിലും ബുക്കുകൾ ഉള്ളതുപോലെ തന്നെ പൗരാണിക കാലത്തും എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അവർ ബുക്കുകൾ എഴുതി സൂക്ഷിച്ചിരുന്നു. പക്ഷേ ബുക്കുകൾ എങ്ങനെയുള്ള ബുക്കുകളാണ്? ഇതുപോലെ ബിർച്ച് ട്രീയുടെ തൊലിയിലും അല്ലെങ്കിൽ പാമ്പിയിലും ഒക്കെ കൈകൊണ്ട് നാരായണൻ കൊണ്ട് എഴുതിയ ബുക്കുകൾ. ആൻഡ് ദീസ് ഓൾ സോർട്സ് ഓഫ് സബ്ജക്ട്സ് ആർ ദിയർ. വാട്ട് ആർ ദി ഡിഫറെൻറ്റ് സബ്ജക്ട്സ് ഓൺ വിച്ച് ദി ആർ ഡീലിംഗ് വിത്ത്? ദി ആർ റിലീജിയസ് ബിലീവ്സ് ആൻഡ് പ്രാക്ടീസസ്. പലതരത്തിലുള്ള മത ആചാരങ്ങൾ, അതൊക്കെ എങ്ങനെ ആചരിക്കണം, എങ്ങനെയാണ് പൂജ ചെയ്യേണ്ടത്, എങ്ങനെയാണ് വർഷിപ്പ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുസ്തകത്തിലൊക്കെ എഴുതി വയ്ക്കും. ദ ലൈസ് ഓഫ് കിങ്സ്, രാജാക്കന്മാരുടെ ജീവചരിത്രങ്ങൾ എഴുതി വയ്ക്കും. മെഡിസിൻസ് ആൻഡ് സയൻസ്, വൈദ്യശാസ്ത്രത്തെ കുറിച്ച് എഴുതും, ശാസ്ത്രത്തെ കുറിച്ച് എഴുതും. പിന്നെ പോരാതെ എന്താണ്, ബിസൈഡ്സ് ദർ വർ എപ്പിക്സ്. പിന്നെന്താണ് എപ്പിക്സ്? വാട്ട് ഇ മീൻ ബൈ എപ്പിക്സ്? എപ്പിക്സ് എന്ന് പറഞ്ഞാൽ മഹാകാവ്യങ്ങൾ, നമ്മുടെ രാമായണം മഹാഭാരതം എന്നൊക്കെ പറയുന്നത് മഹാകാവ്യങ്ങൾ, അതുപോലുള്ള എപ്പിക്സുകൾ. അതും എഴുതി വെച്ചത് ഇതുപോലുള്ള ബുക്കുകളിലാണ്. പോയംസ്, കവിതകൾ എഴുതി വെക്കും. പ്ലേസ്, ചെറിയ ചെറിയ നാടകങ്ങൾ. പിന്നെ മെനി ഓഫ് ദീസ് വർ റിട്ടേൺ ഇൻ സാൻസ്ക്രിറ്റ്.
others were written in Prakrit and Tamil. ഇതൊരു 2000-2500 വർഷം മുന്നത്തെ കാര്യമാണ് ഈ പറയുന്നത്. അന്ന് നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് ഇന്നുള്ള മലയാളം, തമിഴ്, തെലുങ്ക് അങ്ങനെയുള്ള അല്ല ഹിന്ദി അങ്ങനെയുള്ള ഭാഷകളൊന്നും ഇല്ല. അപ്പൊ അന്ന് ഇന്ത്യയിൽ ഉണ്ടായിരുന്ന മൂന്ന് ഭാഷകൾ ഏതൊക്കെയാണ്? സംസ്കൃതം ഉണ്ട്, പ്രാകൃതം ഉണ്ട്, പിന്നെ തമിഴുണ്ട്. അപ്പൊ എന്താ നമുക്ക് ഇത്രയും മൂന്ന് ലാംഗ്വേജിന്റെ ആവശ്യം? നോർത്ത് ഇന്ത്യയില് രണ്ട് ലാംഗ്വേജ് ഏതൊക്കെയാണ്? സംസ്കൃതം ആൻഡ് പ്രാകൃതം. ഇച്ചിരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും പിന്നെ ബ്രാഹ്മിൻസ് പോലുള്ള അപ്പർ കാസ്റ്റ് ആൾക്കാരും സംസ്കൃതം ഉപയോഗിക്കാം. കോമൺ ആളുകൾ, കോമൺ പീപ്പിൾസ്, ദേ ആർ യൂസിംഗ് പ്രാകൃത്. ദേ ആർ സ്പോക്കൺ ലാംഗ്വേജസ് പ്രാകൃത്. ആൻഡ് ഇൻ സൗത്ത് ഇന്ത്യ വി ഹാഡ് തമിഴ്. ഇറ്റ് വാസ് എ വെരി ഓൾഡ് ലാംഗ്വേജ്, മച്ച് ഓൾഡർ ദാൻ എനി അതർ സൗത്ത് ഇന്ത്യൻ ലാംഗ്വേജ് തമിഴ്. ഇറ്റ് ഓൾസോ ഹാസ് എ ഹിസ്റ്ററി ഓഫ് മോർ ദാൻ 2500 ഇയേഴ്സ്. അപ്പം ഈ മൂന്ന് ലാംഗ്വേജുകളിലാണ് നമ്മുടെ പണ്ട് കാലത്തുണ്ടായിരുന്ന ചരിത്ര പുസ്തകങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ പറയുന്ന ബുക്കുകളൊക്കെ അവർ എഴുതി സൂക്ഷിച്ചിരുന്നത്. വി ക്യാൻ ഓൾസോ സ്റ്റഡി ഇൻസ്ക്രിപ്ഷൻ. ഓക്കെ, നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ഒരു സോഴ്സ് ഓഫ് ഹിസ്റ്ററി കണ്ടു. എന്താണ്? ദാറ്റ് ഈസ് മനുസ്ക്രിപ്റ്റ്സ്. ഇനി വേറൊരു സോഴ്സ് ഓഫ് ഹിസ്റ്ററി നമ്മൾ കാണാൻ പോവാണ്, അതാണ് ഇൻസ്ക്രിപ്ഷൻ. വാട്ട് ഇ മീൻ ബൈ ഇൻസ്ക്രിപ്ഷൻ? ഇൻസ്ക്രിപ്ഷൻ ഇറ്റ് ഈസ് റൈറ്റിംഗ് ഓൺ എ ഹാർഡ് സർഫസ്. അതിനെയാണ് നമ്മൾ ഇൻസ്ക്രൈബ് ചെയ്യാന്ന് പറയുന്നത്. അത് നമ്മൾ എഴുതുകയല്ല, അത് നമ്മൾ എന്തെങ്കിലും ഉപകരണങ്ങൾ വെച്ച്, കൂർത്ത മുനയുള്ള ഉപകരണങ്ങൾ വെച്ച് നമ്മൾ അതിൽ കാർവ് ചെയ്യുകയാണ് ചെയ്യുന്നത്, അതിൽ കൊത്തിയെടുക്കുകയാണ്. അതിനാണ് നമ്മൾ ഇൻസ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അത് വലിയ തൂണിലും അല്ലെങ്കിൽ വലിയ വലിയ കോപ്പർ പ്ലേറ്റിലും ഒക്കെ നമ്മൾ ഇൻസ്ക്രൈബ് ചെയ്യും. അത് നമ്മൾ എന്തെങ്കിലും വേറൊരു ഉപകരണം വെച്ച് നമ്മൾ കോറിയെടുക്കും. അതിനാണ് ഇൻസ്ക്രൈബ് ചെയ്യാന്ന് പറയുന്നത്. അപ്പോൾ ദീസ് ആർ റൈറ്റിംഗ്സ് ഓൺ റിലേറ്റീവ്ലി ഹാർഡ് സർഫസ് സച്ച് ആസ് സ്റ്റോൺ ഓർ മെറ്റൽ. കല്ലേര് കൊത്തി ഉണ്ടാക്കാം. ഇപ്പോഴും ഉണ്ട്, നമ്മൾ റോഡിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ മയിൽക്കുറ്റികൾ കണ്ടിട്ടുണ്ടാകും. മയിൽക്കുറ്റികൾ അവത്തേര് ഇപ്പം ഇവിടുന്ന് ആലുവായിക്ക് ഇപ്പം ഒക്കെ കാണാൻ വളരെ അപൂർവമാണ്. പണ്ട് കാലത്ത് ഉച്ചയുടെ ഒരു 10 വർഷം മുന്നേക്ക് നമുക്ക് റോഡ് സൈഡിൽ കൂടെ കാണാമായിരുന്നു ഇങ്ങനെ മയിൽക്കുറ്റികൾ. ആലുവ 6 കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ 5 കിലോമീറ്റർ ഇങ്ങനെ ഇൻസ്ക്രൈബ് ചെയ്തിട്ടു. അത് പെയിന്റ് കൊണ്ട് എഴുതുന്നതല്ല, അത് കൊത്തി എടുത്ത് വയ്ക്കുന്നതാണ്. അപ്പോൾ ഒരു കാലത്ത് പോകത്തില്ല, എത്ര കാലം കഴിഞ്ഞാൽ ആ കല്ല് എത്ര നാളത്തേക്കുണ്ടോ അത്രയും നാട് അത് നിലനിൽക്കും. അപ്പം അങ്ങനെയുള്ള ഇൻസ്ക്രിപ്ഷൻസ് അത് ഉണ്ട്. അങ്ങനെ അതും ഒരു സോഴ്സ് ഓഫ് ഹിസ്റ്ററിയാണ്. പിന്നെ ദീസ് ആർ റൈറ്റിംഗ്സ് ഓൺ റിലേറ്റീവ്ലി ഹാർഡ് സർഫസ് സച്ച് ആസ് സ്റ്റോൺ ഓർ മെറ്റൽ. സംടൈംസ് കിങ്സ് ഗോട്ട് ദിയർ ഓർഡേഴ്സ് ഇൻസ്ക്രൈബ്ഡ് സോ ദാറ്റ് പീപ്പിൾ കുഡ് സീ, റീഡ് ആൻഡ് ഒബേ ദം. ദെൻ കിങ്സ്. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ ഈ ഇൻസ്ക്രിപ്ഷൻ ഒക്കെ ചെയ്യുന്നത് ഇങ്ങനെ ഒരു ഡിസ്റ്റൻസ് കാണിക്കാനൊക്കെയാണ്. ബട്ട് ഇൻ ദ പാസ്റ്റ് വൈ പീപ്പിൾ വർ യൂസിങ് ഇറ്റ്? എസ്പെഷ്യലി ദ കിങ്സ് ആൻഡ് എംപറേഴ്സ്, ദേ വർ യൂസിങ് ഇൻസ്ക്രിപ്ഷൻസ് ടു എഡ്യൂക്കേറ്റ് ദ പീപ്പിൾ, ടു ലെറ്റ് ദ പീപ്പിൾ നോ വാട്ട് ഈസ് ദ ഓർഡർ, എസ്പെഷ്യലി വെൻ ദേ പാസ് എ വെരി ഇമ്പോർട്ടൻ്റ് ഓർഡർ. ഇറ്റ് വിൽ നോട്ട് റീച്ച് എവറി പീപ്പിൾ ബിക്കോസ് പീപ്പിൾ ഡോണ്ട് ഹാവ് എനി മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷൻ ആഫ് ദിയർ ടുഡേ. സോ വാട്ട് പീപ്പിൾ ആർ ഡൂയിങ്, വാട്ട് കിങ്സ് ആർ ഡൂയിങ്, they are inscribing it on a pillar or a hard surface and they will erect it in the middle of a street so that all people can see. ella aalkarkum vanna kaanana tarathile avare ingane ulla thoolukalokke ingane inscribe cheyittu avare orderukalokke ingane inscribe ee thoolil ezhuthi vechittu adu edengilum pradhanapetta sthalangalile adu naatti nadathum. that was one of the most important way. appo angane ulla ottri inscriptions nammal kandeduthittunde. They are all very important source of history. Okay, so then there are other kinds of inscriptions as well. Appo rajakumarade orderukal undu, avare jeevichathrangal undu, avare yuddham jeevichu kiyumbol when they win a war, that also they inscribe in a pillar or in a iron plate or copper plate and they display it in the street. Now were men and women including kings and queens recorded what they did. For example, kings often kept records of victories in battle. appo angane pala karyangalkkayittu avare inscription vechu idellam namakku pilkalathu noottaadukku shesham nammal idella kandedukkumbol they are all very important source of history. what happened during that time we come to know about that time through these manuscripts and inscription. Here in the picture in the left side the left in page number in the last page here you can see a writing that is writing on a palm leaf. ah namukku parichithavana namu thaaliyola granthangal okke parinavar idu poleyana eduthuka ivide
in the right side, in this page, you are shown an inscription. It is made in a copper plate. And though centuries have passed after inscribing this document, it is not damaged at all. There is no damage at all. We can clearly read what is written there. The people who are able to read the language can clearly read what is written there. Well, not a single letter is lost. Everything is very clear there. അപ്പോൾ ഇത് കണ്ഡഹാറിൽ നിന്ന് കണ്ടെടുത്ത ഒരു ഇൻസ്ക്രിപ്ഷനാണ്. രണ്ട് ലാംഗ്വേജ് എഴുതിയിരിക്കുന്നത്, ഒരെണ്ണം ഗ്രീക്കും ഒരെണ്ണം അറമായ ലാംഗ്വേജുമാണ്. അപ്പോൾ അത് അന്നത്തെ കാലത്ത് എഴുതി വെച്ചാണ്, 2500 വർഷങ്ങൾക്ക് മുന്നേ എഴുതിയ ഒരു ഇൻസ്ക്രിപ്ഷനാണത്. വി ക്യാൻ റീഡ് ഇറ്റ് വെരി ക്ലിയർലി. അപ്പോൾ ദീസ് ആർ ദി ടു സോഴ്സസ് ഓഫ് ഹിസ്റ്ററി ദാറ്റ് വി ഡിസ്കസ് അണ്ടിൽ നൗ. നൗ വി ഹാവ് വൺ മോർ സോഴ്സ് ഓഫ് ഹിസ്റ്ററി, ദാറ്റ് ഈസ് archaeological findings. What do you mean by archaeological findings? What do you mean by archaeology? Pauranika sadhanangal kandedukkunnathinaana archaeological findings nu parayunnathu. Archaeology adoru department thanneyaana. Pauranika patthri palaya sadhanangal palaya kaalathu manushyan upayogichirunna sadhanangal discover cheythu eduthu adine kurichu padikkunna aalukalaanu archaeologists. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു ഒരു പ്രത്യേക വകുപ്പ് തന്നെയുണ്ട്, നമ്മുടെ മിനിസ്ട്രി ഓഫ് ഹ്യൂമൻ റിസോഴ്സസിൻ്റെ കീഴിലുള്ള ഒരു വകുപ്പ് തന്നെയുണ്ട് ആർക്കിയോളജിയുണ്ട്. അപ്പോൾ അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പഴയകാലത്ത് മനുഷ്യൻ ജീവിച്ചിരുന്ന സ്ഥലത്തൊക്കെ പോയി എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കുഴിച്ചെടുക്കുക, എക്സ്കാവേറ്റ് ചെയ്യുക, എന്നിട്ട് അതിനെക്കുറിച്ച് പഠിക്കുക, ആ ഹിസ്റ്ററി അവർ പുനർനിർമ്മിക്കുക, റീകൺസ്ട്രക്ട് ചെയ്യുക, അതാണ് അവരുടെ ജോലി. അപ്പോൾ അത് നമുക്ക് ആർക്കിയോളജിക്കൽ എവിഡൻസ്, ആർക്കിയോളജിക്കൽ ഫൈൻഡിങ്സ്, ദാറ്റ് ഈസ് അനദർ സോഴ്സ് ഓഫ് ഹിസ്റ്ററി. There were many other things that were made and used in the past. Those who study these objects are called archaeologists. അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന, അതായത് പഴയകാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ആളുകളെയാണ് ആർക്കിയോളജിസ്റ്റ് എന്ന് പറയുക. They study the remains of buildings. അപ്പോൾ എന്തൊക്കെയാണ് അവർ കണ്ടെടുക്കുക? Remains of buildings. പഴയകാലത്ത് മനുഷ്യർ താമസിച്ചിരുന്ന, അത് ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ, പിന്നെ അതിൻ്റെ സ്റ്റോൺ, അത് കെട്ടിടങ്ങൾ താഴ്ന്നു പോയാലും അതിൻ്റെ ബ്രിക്സും അതിൻ്റെ ഫൗണ്ടേഷനൊക്കെ ഉണ്ടാവും. അപ്പം അതിനെക്കുറിച്ചൊക്കെ അവർ പഠിക്കുക, എങ്ങനത്തെ വീടാണ് അവർ ഉപയോഗിച്ചിരുന്നതൊക്കെ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും. പെയിൻറ്റിങ്സ് ആൻഡ് സ്കൾപ്ചർ, പിന്നെ അന്ന് മനുഷ്യർ ഉപയോഗിച്ചിരുന്ന പെയിൻറ്റിങ് എവിടെയെങ്കിലുമൊക്കെ അവശേഷിച്ചിട്ടുണ്ടാവും. ആൻഡ് ദി ആർ സ്റ്റഡിങ് അബൌട്ട് ദീസ് പെയിൻറ്റിങ്സ് ആൻഡ് സ്കൾപ്ചർ. സ്കൾപ്ചർ മീൻസ് ശില്പം. Statue is a sculpture. Statue and sculptures are different. Statue is a sculpture of a living being. ജീവനുള്ള എന്തെങ്കിലും എന്തെങ്കിലും ഒന്നിനെ ഉണ്ടാക്കി വെക്കുന്നതിനെയാണ് സ്റ്റാച്ചു എന്ന് പറയുന്നത്. സ്കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്തുവാകും, ഏതൊരു സാധനത്തിന്റെ ശില്പം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളതിനെ സ്കൾച്ചർ എന്നാണ് പറയുക. അപ്പോൾ പണ്ട് കാലത്തെ സ്കൾച്ചറുകളൊക്കെ ഇപ്പൊ കണ്ടുകിട്ടാറുണ്ട്. അപ്പൊ അതൊക്കെ തപ്പിയെടുക്കുന്നു. പിന്നെന്താണ്, പിന്നെ ദേ ഓൾസോ എക്സ്പ്ലോർ ആൻഡ് എക്സ്കവേറ്റ്. വാട്ട് യു മീൻ ബൈ എക്സ്പ്ലോർ? അന്വേഷിക്കുക, പര്യവേഷണം നടത്തുക. എക്സ്പ്ലോർ മീൻസ് പര്യവേഷണം നടത്തുക, അന്വേഷിക്കുക. എക്സ്കവേറ്റ്, വാട്ട് യു മീൻ ബൈ എക്സ്കവേറ്റ്? ദ മീനിങ് ഈസ് ഗിവൺ ദ ഡിക് അണ്ടർ ദി സർഫസ് ഓഫ് ദി എർത്ത്. ഭൂമി കുഴിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കിട്ടാൻ സാധ്യത ഉള്ളതെന്ന് കുഴിച്ച് എടുത്ത് അതിനെക്കുറിച്ച് പഠിക്കുക, അതിനെയാണ് എക്സ്കവേഷൻ എന്ന് പറയുക. അപ്പോൾ പീപ്പിൾ എക്സ്പ്ലോർ ആൻഡ് എക്സ്കവേറ്റ്. എന്തൊക്കെയാണ് ചെയ്യുന്നത്? ഡിപ് അണ്ടർ ദി, ഓക്കെ, എന്തൊക്കെയാണ് ചെയ്യുന്നത്? പൈൻ ടൂൾസ്, പണ്ടുകാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ, ടൂൾസ്, വെപ്പൺസ്, ആയുധങ്ങൾ, അതായത് മൃഗങ്ങളെ വേട്ടയാടി പിടിക്കാനും യുദ്ധം ചെയ്യാനൊക്കെ ഉപയോഗിച്ചിരുന്ന ആയുധങ്ങൾ. പിന്നെ പോട്ട്സ്, കുടം, പാൻസ്, എന്തൊക്കെയാണ് പറഞ്ഞാൽ അടുക്കളയിൽ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ. പിന്നെ ഓർണമെന്റ്സ്, ആഭരണങ്ങൾ, ആൻഡ് കോയിൻസ്, നാണയങ്ങൾ. അപ്പോൾ പണ്ടുകാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഈ വസ്തുക്കളെല്ലാം അവർ കുഴിച്ചെടുത്ത് ഇതിനെക്കുറിച്ച് പഠിച്ച് ആ ചരിത്ര കാലഘട്ടത്തെ അവർ പുനർനിർമ്മിക്കും, അവർ അത് റീകൺസ്ട്രക്ട് ചെയ്യും എന്നിട്ട് നമ്മൾ പറയും. സം ഓഫ് ദീസ് ഒബ്ജെക്ട്സ് മേ ബി മെയ്ഡ് ഓഫ് സ്റ്റോൺ, അതേസ് ഓഫ് ബോൺ, ബേക്ക്ഡ് ക്ലേ ഓർ മെറ്റൽ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? മൃഗങ്ങളുടെ അസ്ഥി, പിന്നെ ബേക്ക്ഡ് ക്ലേ എന്ന് പറഞ്ഞാൽ മണ്ണ് കുഴച്ച് അത് ചുട്ടെടുത്ത്, അപ്പോൾ ആ സാധനവും പിന്നെ നശിക്കുക, അത് ഒരു മണ്ണാണ്, ഒരു കാലത്തും അത് തുരുമ്പെടുക്കുവോ ദ്രവിക്കുവോ അല്ലെങ്കിൽ കേടുവരുന്നൊന്നുമില്ല. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ, ക്ലേ കൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ അതിൻ്റെ ചുട്ടെടുത്ത് കഴിഞ്ഞാൽ അത് അതേപോലെ എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും നിലനിൽക്കും. അപ്പം ബേക്ക്ഡ് ക്ലേ കൊണ്ട് ഉപയോഗിച്ച സാധനങ്ങൾ, പിന്നെ മെറ്റൽ, അതായത് ലോഹങ്ങൾ, കോപ്പർ,
പിന്നെ എന്താണ് ഗോൾഡ് പിന്നെ സിൽവർ അങ്ങനെയൊക്കെയുള്ള മെറ്റൽ ഉപയോഗിച്ച് ഉണ്ടാക്കിയ സാധനം നാണയമാകാം പാത്രങ്ങളാവാം അല്ലെങ്കിൽ എന്തെങ്കിലും ഓർണമെന്റ് ആവാം അങ്ങനെ പല സാധനങ്ങൾ ഒക്കെ അന്നത്തെ കാലത്ത് കിട്ടാനുണ്ട്. ഒബ്ജക്ട്സ് ദാറ്റ് ആർ മെയ്ഡ് ഓഫ് ഹാർഡ് ഇംപെറിഷബിൾ സബ്സ്റ്റാൻസസ് യൂഷ്വലി സർവൈവ് ഫോർ എ ലോങ് ടൈം. അപ്പോൾ അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയ സാധനങ്ങൾ അതായത് നല്ല കടുപ്പമുള്ളത് പിന്നെ നശിച്ചു പോകാത്തത് എന്താണ് കടുപ്പമുള്ള സാധനങ്ങൾ മെറ്റൽ അത് നശിച്ചു പോകത്തില്ല കടുപ്പമുള്ളതാണ് അല്ലെങ്കിൽ ബേക്ക്ഡ് ക്ലേ അത് നശിച്ചു പോകത്തില്ല കടുപ്പമുള്ളതാണ് പിന്നെ സ്റ്റോണ് പിന്നെ അസ്ഥി മൃഗങ്ങളുടെയൊക്കെ അസ്ഥികളൊക്കെ അവർ എന്തെങ്കിലുമൊക്കെ എഴുതി ആഭരണമായിട്ട് ഉപയോഗിക്കും അല്ലെങ്കിൽ മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആയിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഇതൊക്കെ അവർ പല കാര്യങ്ങളായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളിൽ ഉണ്ടാക്കി വെച്ച ഒന്നും ഒരു കാലത്തും നശിച്ചു പോകത്തില്ല. അതൊക്കെ കുറേ കാലങ്ങൾ കഴിയുമ്പോൾ നമ്മൾ കണ്ടെടുക്കും എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് പഠിക്കാനുള്ള അവസരം കിട്ടും. അപ്പോൾ അതാണ് നമ്മുടെ ആർക്കിയോളജിസ്റ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഇപ്പം മൂന്ന് സോഴ്സ് ഓഫ് ഹിസ്റ്ററി ഉണ്ട്. എന്തൊക്കെയാണ് റിമെമ്പർ വാട്ട് ആർ ദ ത്രീ സോഴ്സ് ഓഫ് ഹിസ്റ്ററി വി ഹാവ് സീൻ അണ്ടിൽ നൗ? നമ്പർ വൺ മനുസ്ക്രിപ്റ്റ്സ് അല്ലേ, മനുസ്ക്രിപ്റ്റ്സ് ഐ തിങ്ക് യു റിമെമ്പർ. നൗ സെക്കൻഡ് വൺ ഇൻസ്ക്രിപ്ഷൻസ് ആൻഡ് തേർഡ് വൺ ആർക്കിയോളജിക്കൽ എവിഡൻസസ്. സോ ദീസ് ആർ ദി ത്രീ ഇമ്പോർട്ടൻറ്റ് സോഴ്സസ് ഓഫ് ഹിസ്റ്ററി. ഓക്കെ, സോ ഹിയർ വി ആർ കൺക്ലൂഡിങ് ദിസ് ലെസൺ ആൻഡ് ഐ ബി ഗിവിംഗ് സം ക്വസ്റ്റ്യൻസ് ലേറ്റർ ആൻഡ് ലാസ്റ്റ് ക്വസ്റ്റ്യൻസ് ഓൾസോ യു ഹാവ് ടു ആൻസർ ആൻഡ് ഐ തിങ്ക് യു ക്യാൻ റൈറ്റ് ദി ആൻസേഴ്സ് ടുഗദർ ആൻഡ് ഷോ മീ. താങ്ക് യു.